വരുന്ന രണ്ടു ദിവസം കേരളത്തിൽ ഇടിമിന്നലിനോട് കൂടിയ മഴയ്ക്ക് സാധ്യത. ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ ആകാശം മേഘാവൃതമാണെങ്കിൽ തുറസായ സ്ഥലത്തോ വൃക്ഷങ്ങളുടെ ചോട്ടിലോ നിൽക്കരുതെന്നും ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറണമെന്നും ഈ സമയങ്ങളിൽ ടെലിഫോൺ ഉപയോഗിക്കരുതെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. വരുമണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. യുഎസിലെ ലൂസിയാന, മിസിസിപ്പി, ടെനസി, അലബാമ എന്നിവിടങ്ങളിൽ 35-ലധികം ചുഴലിക്കാറ്റുകൾ കഴിഞ്ഞ ദിവസം ആഞ്ഞടിച്ചു. 100,000-ത്തോളം വീടുകളിൽ വൈദ്യുതി ബന്ധവും തകരാറിലായി. ഇതുവരെ 2 പേർ മരിച്ചതായി റിപ്പോർട്ട്. നിരവധി വീടുകളും തകർന്നു. ചുഴലിക്കാറ്റിന്റെ വേഗത 110 കിലോമീറ്റർ വരെ ആയിരുന്നുവെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ന്യൂസിലാൻഡിലെ ടൗപ്പോ അഗ്നിപർവ്വതം സജീവമാകുന്നു. അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കാൻ സാധ്യത. ഈ മേഖലയിൽ ശക്തമായ ഭൂകമ്പവും റിപ്പോർട്ട് ചെയ്തു. ടൗപ്പോ തടാകത്തിൽ 8 കിലോമീറ്റർ ആഴത്തിൽ 5.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തെ തുടർന്ന് ചെറു സുനാമി റിപ്പോർട്ട് ചെയ്തു. തടാകത്തിന് സമീപമുള്ള ഭൂമി വിണ്ടുകീറിയ നിലയിലാണ് കാണപ്പെടുന്നത്. ഈ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് അതീവ ജാഗ്രത നിർദ്ദേശം നൽകി.